വരാത്തതുകൊണ്ട് ഇനിയിപ്പോൾ പിടിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇത് തന്നെ ഇന്നലെ പിടിച്ചതല്ലേ. പുതിയത് ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ. കറണ്ട് സ്റ്റാറ്റസ് നീ ഒരു കാര്യം ചെയ്യും അമ്മയ്ക്കൊരു കാര്യം ചെയ്യാം. മുകളിൽ ഒരു ബെഡ്റൂം ഒന്നുമില്ലാതെ, ഡ്രൈയും വേണ്ട ബാത്റൂമും വേണ്ട ഒന്നും വേണ്ട കേട്ടോ മോനെ. ബെഡും ഇടണ്ട ഓടി നടക്കാൻ. ബെഡ്റൂമിനകത്തൊരു സാധനം ഇല്ലാതെ അത് വേണം പുള്ളിയോട് പറഞ്ഞ് ചെയ്യാം. ഒരു സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഉടനെ പറയാമെന്ന് പറഞ്ഞില്ലേ. ഒരു ബെഡ്റൂമിൻ്റെ എക്സ്ട്രാ ഒരു സ്പേസ് കിടക്കുമല്ലോ, അത് അറ്റാച്ച്ഡ് ഇല്ലാതെ നിനക്കിങ്ങനെ വല്ലോ ഓടാനോ ചാടാനോ അപ്പോൾ സ്പേസ് കൂടുതൽ കിട്ടും. അപ്പോൾ ഇതാദ്യം ഇട്ടു, അതാ. അല്ലെന്നേ ഓരോ മുറി ഇടും. ഇന്നലെ തീർത്ത വർക്ക് ഇതായിരിക്കും. ഓരോ മുറി ഫിനിഷ് ചെയ്ത് വരുമോ. കഴിഞ്ഞ ദിവസം ഇല്ലായിരുന്നത്, കഴിഞ്ഞ ദിവസം ഇല്ലായിരുന്നു. അത് ഉറയ്ക്കാനാ വെള്ളം വേണം. ഈ വിങ്ങിലേക്ക് നിങ്ങളെ ആരെയും കയറ്റില്ല, അതിനകത്തുനിന്ന് ഞാൻ ലോക്ക് ചെയ്യും. എൻ്റെ ക്ലിനിക്കും എൻ്റെ ഡിസ്റ്റർബൻസ് ഡിസ്റ്റർബൻസാ എനിക്ക് വായിക്കാനും ധ്യാനിക്കാനും. പാട്ട് നീ എന്നും ഈ ഒരു ചാരക്കളർ ഡ്രസ് ഇട്ടുകൊണ്ട് വരും. വേറെ ചുരിദാറാ, പക്ഷെ കളറൊന്നാ. എങ്ങനെയാ വയനാട്ടിൽ പോകാൻ ഇറങ്ങിയതാ? ഇന്ന് ടൂറാ, വയനാട് ടൂറ്. ഫോട്ടോകൾ അയക്കുന്നതായിരിക്കും. എല്ലാവരും നോക്കും. ഇവരെന്നും ഒരു ഗ്യാപ്പ് കിട്ടിയാൽ നമ്മൾ എന്നതാ ചോദിച്ചേ? ഫോട്ടോ എടുക്കുന്ന ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുക്കുക. എന്നും ഇപ്പൊ ഇത് തന്നെ കാണിക്കുന്നല്ലേ. പോയേക്കാം. രാജു വാർക്ക് എന്നാന്ന് ചോദിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം. ബാബ ഇറങ്ങിയേക്കാം, ഉച്ചയാകുമ്പോഴേക്കും ചെല്ലാം അവിടെ. സെൽഫി വയനാട്ടിൽ നിന്ന് എടുക്കാം. ഇപ്പൊ വീട്ടിൽ പുതിയ വർക്ക് വന്നില്ലല്ലോ, ഇനിയിപ്പോൾ അത് എടുക്കാൻ. പുതിയ വർക്ക് എന്തെങ്കിലും വന്നെങ്കിൽ ഇവിടെ സമയം കളഞ്ഞ നമുക്കിന്ന്. അല്ല, ഇത് ഇങ്ങോട്ട് എത്തിച്ചില്ലായിരുന്നല്ലോ. ഇതെത്തിച്ചായിരുന്നോ? ഈ സാധനം എത്തിച്ചായിരുന്നോ മുകളിലേക്ക് കഴിഞ്ഞ ദിവസം? ഇതെത്തിച്ചില്ലായിരുന്നു. ഇവിടെ ഒരു ബിഗ് ഗ്യാപ്പ് വരുന്നുണ്ട്. ഇവിടെ ഇനി കഥ, ഇവിടെ എന്നാ സംഭവം വരുന്നേ? ഇത് നല്ല സപ്പോർട്ടാണ്. ഈ ഫ്രണ്ടിലെ ഈ ബീം ഈ വീടുകൾക്കൊന്നും വലിയ
ആ സമയം പോയി. ഓട്ടോയും പിടിച്ചോണ്ട് പോര് ബാബാ ഇങ്ങോട്ട് നോക്ക് വെച്ച്